ഹരിശങ്കറിന്റെ മ്യൂസിക്കിൽ ശരത്ലാൽ വരികൾ എഴുതി വിധുപ്രദ പാടിയ വിന്നിലെ മ്യൂസിക്കൽ ആൽബം യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുന്നു. യു കെ ആണോ എയിംബ്രിഡ്സ്? ഓക്കെ ആണ്. ഐ എൽ ടി എസ് അല്ലാതെ 2 ലക്ഷം രൂപയോളം വരുമാനത്തോടെ യു കെയിൽ പഠിക്കാം. പെൺകുട്ടീനെ പ്രണയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അവളുമായിട്ട് സെക്സ് ചെയ്യാനൊന്നും പറ്റാത്ത ലിവിൻ ടുഗദർ ഒക്കെ ചെയ്ത സമയത്ത് എനിക്ക് അവളുമായിട്ട് സെക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അവള് മുഖത്ത് നോക്കി ചോദിക്കും നീ ആണല്ലേ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു ആണ്ട മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ഞാൻ ആകെ തളർന്നു പോകുന്ന അവസ്ഥയൊക്കെയായി. ആ ഒരു ഇതിലൊക്കെയാണ് ഞാൻ എന്തെങ്കിലും ട്രാൻസ് ഇതായി മാറാൻ വിചാരിച്ചത്. സർജറിനെ കുറിച്ച് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ സർജറി എല്ലാവർക്കും സക്സസ് ആയിക്കൊള്ളണം എന്നില്ല. എൻ്റെ അനുഭവം ഇപ്പം വലിയ തെറ്റില്ലാതെ പോകുന്നുണ്ട് എങ്കിലും അതൊരു മെയിൻ പാർട്ടാണ്. സർജറി ചെയ്ത് മാറ്റി അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒരു 50 വയസ്സ് വരെ ജീവിക്കുന്ന ചിലപ്പോൾ 25 വയസ്സ് വരെയായി മാറും. അനന്യൻ്റെ എന്നെ കണ്ടായിരുന്നില്ല. അനന്യ അത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ ഞാൻ അതിലൊന്നും പറയാൻ പോയിട്ടില്ല. ഒരിക്കലും ഒരു ട്രാൻസ് പേഴ്സൺ അഭിനയിക്കുക എന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. ഒരിക്കലും അത് ഞാൻ പറഞ്ഞില്ലേ, അതെന്തോരം വേദന സഹിച്ചിട്ടാക്കുക. എന്നാലും ജനങ്ങൾ അംഗീകരിക്കില്ല. നിങ്ങൾക്ക് ഉപദ്രവമല്ലാത്ത രീതിയിൽ ഞാൻ എങ്ങനെയും ജീവിച്ചാൽ അതിനെ ചോദ്യം ചെയ്യാണ്ടിരുന്നാണ്. ഇപ്പോഴും എൻ്റെ ഏട്ടൻ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് കണ്ണീരും എത്തി പുറത്തേക്ക് പോകും, വണ്ടി എടുത്തിട്ട് പോകും. കാരണം അവർക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. നമുക്ക് അവർക്ക് ഒരിക്കലും കുറ്റപ്പെടുത്തുന്നുമില്ല. കാരണം അവരത്രയും സ്നേഹിച്ചൊരു അനിയനാണ്. കമ്മ്യൂണിറ്റിയിൽ ഈ ഹിജഡ പാനൽ അതുപോലെ തന്നെ മമ്മി അങ്ങനത്തെ കൾച്ചർ എനിക്കിഷ്ടമില്ല. അപ്പോൾ താങ്കളിപ്പോൾ ഒരു ഇവിടെ വീണ് കിടക്കുന്നത് താങ്കൾ എടുത്തുകൊണ്ടാണുള്ളൊരു മനസ്സ് എനിക്കുണ്ട്. അതേ ഉണ്ട്. അല്ലാണ്ട് കമ്മ്യൂണിറ്റീനെ ബേസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മളങ്ങനെ ജീവിച്ചിങ്ങനെ പോകുന്നു. ഇപ്പോൾ 2-4 വർഷം മുമ്പ് ഹബീസ് ബേക്കറി എന്ന് പറയുന്ന ഒരു ബേക്കറിയുടെ അവർക്ക് ഞാൻ ഒരു 15 ആൾക്കാർക്ക് ഉച്ചയ്ക്ക് എത്തിയുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടായിരുന്നു ഞാൻ കോളേജിൽ പോവാം. ആ ഹബീസ് ബേക്കറിയുടെ തൊട്ടത്തെ ഫ്ലോറിൽ ഞാൻ ഇന്ന് 2500 സ്ക്വയർ ഫീറ്റിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പണിത്. അതെനിക്കൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നി. ഞാൻ മരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സിഗ്നേച്ചർ ഭൂമിയിൽ വേണം എന്നുള്ളൊരു ദൃഢമായിട്ടുള്ളൊരു ഉറപ്പ് അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇന്ന് എൻ്റെ കൂടെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് വളരെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് അച്ചീവ്മെന്റ്സ് ഉണ്ട് ഈ ഒരു പേഴ്സണാലിറ്റിക്ക്. ലെറ്റ്സ് വെൽക്കം വൺ ആൻഡ് ഓൺലി റിയ ഐഷ. ഹായ്, വെൽക്കം ടു ബിഹൈൻഡ്വുഡ്സ്. താങ്ക് യു. ഓക്കെ, അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ഒരുപാട് അച്ചീവ്മെന്റ്സ് ഉണ്ടെന്ന്. അപ്പം ആദ്യമായിട്ട് പല പല കാര്യങ്ങൾ തുടക്കമിട്ടതും റിയയാണ്. അപ്പം അതിനെ പറ്റി ഒന്ന് സംസാരിക്കുമോ? റിയ ഐഷ എന്നാണ് പേര്. ഞാൻ പെരിന്തൽമണ്ണയിലാണ്, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ്. ആദ്യമായിട്ട് തന്നെ അത്യാവശ്യം ഒരുപാട് ട്രാൻസ്പേഴ്സൺ എന്നുള്ള ബേസ് ചെയ്തിട്ട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നേടിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി യൂണിവേഴ്സിറ്റി അത്ലറ്റ് അദാലത്ത് ജഡ്ജിങ് പാനലിൽ വന്നൊരു വ്യക്തിയാണ്. മോട്ടോ വർക്കിലിൻ്റെ ജഡ്ജിങ് പാനലിൽ വന്നൊരു വ്യക്തിയാണ് മഞ്ചേരി കോടതി. പിന്നെ യൂണിവേഴ്സിറ്റി അത്ലറ്റ് മീറ്റിൽ പങ്കെടുക്കുകയും ചാമ്പ്യൻഷിപ്പ് നേടി. അതിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ദീപശിഖ പിടിച്ച് ഒരു അത്ലറ്റ് മീറ്റിൽ ഒരു ട്രാൻസ്പേഴ്സൺ ഓടുന്നത്. അത് അതിനുള്ളൊരു അതും ഞാനായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ജ്വല്ലറി മോഡലായിരുന്നു, ദുബായ് കോൾഡ് ജ്വല്ലറിയുടെ മോഡലായിരുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അംഗീകാരത്തോട് കൂടിയിട്ടുള്ള ഒരു മോഡലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫൗണ്ടറും കൂടിയാണ്. എന്താണ് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം തന്ന കാര്യം? എനിക്ക് അങ്ങനെ പ്രചോദനം എന്ന് പറയാൻ പറ്റില്ല. ചരിത്രത്തിൻ്റെ നമ്മൾ എന്തെങ്കിലും, ഞാൻ മരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സിഗ്നേച്ചർ ഭൂമിയിൽ വേണം എന്നുള്ളൊരു ദൃഢമായിട്ടുള്ളൊരു ഉറപ്പ് അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ട്രാൻസ്പേഴ്സൺ എന്ന് മാത്രമല്ല, ഒരു മോഡലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുവരെ നോർമൽ പേഴ്സൺസ് പോലും ഇതുവരെ അതിനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഇത്രയെല്ലാം അഭിമാനിക്കുന്ന കാര്യം. അങ്ങനെ ഒരു സിഗ്നേച്ചർ നമ്മളിത് ഉണ്ടാക്കിയ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ 100 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ നോക്കിക്കാകുമ്പോൾ ആദ്യത്തെ ട്രാൻസ്പേഴ്സൺ അത്ലറ്റ് മീറ്റിൽ പങ്കെടുത്ത് ഇന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു 100 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ ഒരു ചരിത്രമായിട്ട് തന്നെ കുറിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ മണ്ണാർക്കാടേക്ക് മാറി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അവിടെ ആർക്കും ഇതിനെക്കുറിച്ച് ട്രാൻസ്പേഴ്സൺസിനെ കുറിച്ചൊന്നും അറിയില്ല. ഇന്നിപ്പോൾ അവിടെ ഏകദേശം എല്ലാവർക്കും നല്ലൊരു ബോധ്യമുണ്ട് എന്താണ് ട്രാൻസ്പേഴ്സൺസ് അല്ലെങ്ങനെയാണെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ പിന്നെ MES കോളേജിൽ വലിയ മ്യൂസിയത്തിൽ വലിയൊരു പിക്ചർ പോലും എൻ്റെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് എൻ്റെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം. ഞാൻ ഇന്നത് ചെയ്ത് എനിക്കത് പബ്ലിസിറ്റി കിട്ടണം എന്ന് വേണ്ടിയിട്ടില്ല. പിന്നെയും ഞാൻ ആയിരിക്കും കുറച്ചും കൂടി ഒരുപാട് അച്ചീവ്മെൻറ്റ്സിലേക്ക് കടന്നിട്ടും അധികം പബ്ലിക്കിലേക്ക് വരാത്ത ഞാനായിരിക്കും. കാരണം മലപ്പുറം പോലെയുള്ളൊരു സ്ഥലത്തായതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയതും അധികം ആൾക്കാരൊന്നും അറിയാത്തത് പോലും അവിടെ ആയതുകൊണ്ടായിരിക്കും. എറണാകുളത്തൊക്കെ ആണെങ്കിൽ നല്ല ബിസിനസ്സും ആയിട്ടുണ്ടാവും, ബിസിനസ് ലെവലിൽ തന്നെ അത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഈ കോളേജിലെ ഡേയ്സിലൊക്കെ പഠിക്കുമ്പം കൂടെ പഠിക്കുന്നവരുടെയൊക്കെ ഒരു
റിയാക്ഷൻ എന്തായിരുന്നു? ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോയ്സിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളൊന്നുമില്ലെങ്കിൽ സ്ത്രൈണ ഭാവമൊക്കെ കാണിക്കുന്ന സമയത്ത് ചെറുതായിട്ട്, പിന്നെ ഒന്നാമത് എൻ്റെ വീട്ടിലൊക്കെ അത്യാവശ്യം നല്ലൊരു അത്യാവശ്യം വലിയൊരു ഫാമിലി ആയിരുന്നു, 9 മക്കളും വലിയൊരു കുടുംബത്തിലെ കുട്ടിയായിരുന്നു. അപ്പം അവിടെയുള്ളൊരു വലിയൊരു തറവാടായതുകൊണ്ട് ആരും എന്നെ അങ്ങനെ ഒന്നും കളിയാക്കിയിരുന്നില്ല. ടീച്ചേഴ്സ് ആണെങ്കിലും അപ്പം എൻ്റെ ഏട്ടന്മാരൊക്കെ ഒന്ന് തൊട്ട് മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ അങ്ങനെ ആരും അങ്ങനെ നമ്മളോട് അങ്ങനെ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂരിലൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനത്തെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായത്, ശാന്തപെട്ടോ അങ്ങനത്തെ വിളികളൊക്കെ കേൾക്കാൻ തോന്നി. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു മലപ്പുറത്തൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇതൊക്കെ കുട്ടികൾക്കൊക്കെ അവിടെ ഭയങ്കര പരസ്പരം, ഇപ്പം നിസ്കരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ പോലും തട്ടം തലയിൽ നിന്ന് എടുക്കുന്നത് മറ്റു കുട്ടി കാണാത്ത രീതിയിലാണ് മറച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഞാനൊക്കെ ടോയ്ലറ്റിലേക്ക് ചെല്ലുന്ന സമയത്ത് കുട്ടികളൊക്കെ ഒരുമാതിരി പേടിച്ച് എന്തൊരു ജീവിനെ കാണുമ്പോഴായിരിക്കും കുറേയൊക്കെ കുട്ടികൾ, കുറേ സമയത്ത് കുറേ പാർട്ടി രണ്ട് മൂന്ന് നാല് പാർട്ടിക്കാരൊക്കെ നമ്മളെ സ്വീകരിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ കുറേ ഇതൊന്നിനൊന്നും പെടാത്ത കുറേ കുട്ടികളുണ്ടല്ലോ, അവരിടയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ അതും ആദ്യമായിട്ടാണ് ഒരു ടോയ്ലറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്നത്, അതും മലപ്പുറത്താണ്. അപ്പം എനിക്കത് സെപ്പറേറ്റ് കൊണ്ടുവരുന്ന വെച്ചാൽ അവിടെ നമ്മൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് നമ്മൾ സെപ്പറേറ്റ്, ഞാൻ ടോയ്ലറ്റിൽ പോകുന്ന എൻ്റെ കൂടെ ആരും വരാൻ, എങ്കിൽ പോലും നമ്മുടെ കൂടെ ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ സൈഡിലൊക്കെ നിൽക്കുന്ന അവർക്ക് ഫീൽ ആവണ്ട, പിന്നെ ഈക്വാലിറ്റി ഒക്കെ നമ്മുടെ ഉള്ളിൽ തോന്നേണ്ട ഒരു സംഭവമാണ്. അപ്പം ഞാൻ വിചാരിച്ചു സെപ്പറേറ്റ് ടോയ്ലറ്റ് വരട്ടെ, അത് തന്നെ എനിക്ക് നല്ലതെന്ന് വെച്ചിട്ട് അപേക്ഷയൊക്കെ കൊടുത്ത് അങ്ങനെ ടോയ്ലറ്റ് അവിടെ ഒരു വലിയൊരു സംഭവം നമ്മൾ ഈ വർഷത്തോടെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഗോ ഡിസൈൻ ആണ് മോഡലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. അതിനോട് ഭാഗമായിട്ടാണ് ഇതിപ്പം അനൗൺസ് ചെയ്യാനായിട്ടില്ല, അത് വരുമ്പോ ഞാൻ ഒന്നും കൂടെ ഇന്റർവ്യൂ ചെയ്യാം. അതൊരു വലിയൊരു പ്രോഗ്രാമാണ്, അതൊരു വലിയൊരു വലിയൊരു പ്രൊജക്റ്റാണ് അത്. അതിന്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം ലൈഫിൽ വൺ ഓഫ് ദി മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ഡേ എന്നായിരുന്നു നമ്മുടെ ഫസ്റ്റ് ശ്വേതാമേനോൻ, രാജീവ് പിള്ള, ഋതു മന്ദ്ര, അനിക സുരേന്ദ്രൻ ഇവരൊക്കെ വന്നിട്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇനാഗുറേഷൻ. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇനാഗുറേഷൻ സമയത്ത് സ്റ്റേജിൽ നിന്നിട്ട് ശരിക്കും ഒരു ആനന്ദ കണ്ണീർ എന്നൊക്കെ പറയാറുണ്ട്. അത് വന്ന സമയമായിരുന്നു, അതൊക്കെ ഭയങ്കര സന്തോഷം തന്ന ഒരു നിമിഷങ്ങളായിരുന്നു. നമുക്കൊരു ബിസിനസ് മൈൻഡോട് കൂടിയല്ല ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഉമ്മർലുലുവിൻ്റെ പടത്തിലേക്ക് നാല് നായകന്മാർക്കുള്ള നമ്മുടെ ആക്ടിംഗ് വർക്ക്ഷോപ്പൊക്കെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. LLB ശ്രീനാഥ് ബാസിയുടെ LLBയുടെ സിനിമയിലേക്കുള്ള കുട്ടികളെയും കൊണ്ടുവരും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ ശ്രീനാഥ് ബാസിയുടെ തന്നെ പുതിയ ഫിലിമിലേക്ക് വരുന്നതും നമ്മുടെ ഓഡിഷനൊക്കെ നടന്നത് അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര നല്ല ഉത്തരവാദിത്വം, മാത്രം ബിസിനസ്സിൻ്റെ മാത്രമല്ല വലിയൊരു റിസ്ക്കും കൂടിയാണ്. നമ്മളിലൂടെ കുറെ കുട്ടികൾക്ക് ഒരു ഭാവി ഉണ്ടാവണം എന്നൊക്കെ ഓർത്തിട്ട് തുടങ്ങിയ ഒരു സംഭവമാണ്. കമ്മ്യൂണിറ്റിയിൽ ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ക്ലോസ്, ആരാണ് ഏറ്റവും അടുത്ത സുഹൃത്ത്? ഞാൻ ഒന്നാമത് കമ്മ്യൂണിറ്റിയിൽ ഈ ഹിജഡ പാനല്, അതുപോലെ തന്നെ മമ്മി, അങ്ങനത്തെ കൾച്ചർ എനിക്ക് ഇഷ്ടമില്ല. പിന്നെ എനിക്ക് ഞാൻ ട്രാൻസ് പേഴ്സൺ അങ്ങനെ ഞാൻ കാണുന്നില്ല. ഇപ്പം താങ്കളിപ്പോൾ ഒരു ഇവിടെ വീണ് എടുക്കണേ താങ്കൾ എടുത്തുകൊണ്ടാണല്ലൊരു മനസ്സ് എനിക്കുണ്ട്, അതേയുണ്ട്. അല്ലാണ്ട് കമ്മ്യൂണിറ്റീനെ ബേസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മളങ്ങനെ ജീവിച്ചിങ്ങനെ പോകുന്നു, അതിൻ്റെ കൂടെ ആർക്കൊക്കെ നമ്മൾ ഇതിൽ പറ്റാത്ത ഇതുണ്ടോ അവരെയൊക്കെ സഹായിക്കും. പിന്നെ എൻ്റെ ബെസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വിജി, റഹ്മാൻ, നേഹ, ദീപ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അത് നോർമൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം, ഞങ്ങൾ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു, ആണായിരിക്കുന്ന സമയത്തെ അവരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ലൈഫിൽ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള ഒരു മെമ്മറി ഏതാണ്? ഫുഡൊന്നും കഴിക്കാൻ പറ്റാതെ, ഫുഡൊന്നും കഴിക്കാൻ പറ്റാതെന്ന് വെച്ചാൽ കയ്യിൽ ക്യാഷ് ഇല്ലാതെ നമുക്കൊരു 15 രൂപയും കൊണ്ട് ഒരു മുട്ട റൈസ് വാങ്ങി രണ്ടു നേരം വെള്ളത്തിലൊക്കെ വെച്ച് രണ്ടു നേരം നമ്മൾ കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നത്, അതൊക്കെ ഭയങ്കരമായിട്ട്. കാരണം കുടുംബത്തിൽ ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ടല്ല, കുടുംബങ്ങൾ മറ്റുള്ളവരും നമ്മൾ ഈ അവസ്ഥ മനസ്സിലാക്കാത്തൊരു ഇത് കൊണ്ട് മാത്രം നമ്മൾ ഇറങ്ങിപ്പോകുന്നതാണ്. അങ്ങനെയൊന്ന് പിന്നെ മൂട്ടയുടെ കടിയൊക്കെ കൊണ്ട് നമ്മൾ കിടന്ന ദിവസങ്ങളും അങ്ങനെയുള്ള അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്. എത്രയോ നമ്മൾ വലിയൊരു വീടൊക്കെ റെൻ്റ് എടുത്ത് ഹിന്ദിക്കാരെയൊക്കെ താമസിപ്പിച്ചിട്ടാണ് ഞാൻ പെരിന്തൽമണ്ണയിൽ. ഓണർക്ക് ഞാനൊരു 10-12,000 രൂപ എടുക്കും, 10-30 ആൾക്കാർ 1,000 രൂപ വെച്ചിട്ട് ഒരാളെ നിന്ന് വാങ്ങും. 30 ആൾക്കാർ ഇന്ത്യക്കാരുണ്ടായിരുന്നു. അവരുടെ ബാത്റൂമൊക്കെ കഴുകിയ സമയത്ത് വരെ നമ്മൾ ഭയങ്കരമായിട്ടൊരു ഫീലൊക്കെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അച്ചീവായിട്ട് തോന്നിയെന്ന് വെച്ചാൽ, ഞാനും ഒരു 2-4 വർഷം മുമ്പ് അബീസ് ബേക്കറി എന്ന് പറയുന്ന ഒരു ബേക്കറിയുടെ
അവർക്ക് ഞാൻ ഒരു 15 ആൾക്കാർക്ക് ഉച്ചക്കെത്തിയെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടായിരുന്നു കോളേജിൽ പോവാ. 4 മണിക്കൊക്കെ എണീച്ച് 8 ആകുമ്പോഴത്തേക്ക് ഫുഡ് മീൻ പൊരിച്ചതും ഉപ്പേരിയും കറിയും ഒക്കെ കൂടെ വെച്ച് 8 ആകുമ്പോഴത്തേക്ക് ഞാൻ കോളേജിലെത്തും. ആ അബീസ് ബേക്കറിയുടെ തൊട്ടത്തെ ഫ്ലോറിൽ ഞാൻ ഇന്ന് 2500 സ്ക്വയർ ഫീറ്റിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പണിത്. അതെനിക്കൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തോന്നി. തീർച്ചയായിട്ടും അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. റിയയുടെ ഹോബീസ് എന്തൊക്കെയാണ്? സോഷ്യൽ വർക്ക് ആണ് നന്നായിട്ട്. മറ്റുള്ളവരെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി എനിക്ക് ഭയങ്കര കൂടുതലാണ്. ഡാൻസ് പാട്ടൊക്കെ ഇപ്പൊ ഓൾറെഡി എന്റെ ശബ്ദത്തിൽ തന്നെ ബോയ്സിന്റെയാണ്. അപ്പൊ എല്ലാരും ചോദിക്കും ബോയ്സിന്റെ കാണാൻ നല്ല ലുക്കിന്, പെട്ടെന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ബോയ്സിന്റെ തന്നെയാണ്. അപ്പൊ ഒന്നുകൂടെ നോക്കും, ആ ഇത് മറ്റേതാണല്ലേ എന്നെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ എനിക്ക് പാടാൻ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതൊക്കെ നന്നായിട്ട് സ്കൂളിലൊക്കെ പാടുന്നുണ്ട്. ഇപ്പൊ അത് നിർത്തി, ആ ഹോബി നിർത്തി. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഹോബീസ് ഒന്നും എനിക്ക് അങ്ങനെ ഇതൊന്നുമില്ല. നല്ല ഫുൾ ബിസിനസ് മൈൻഡ്, അങ്ങനത്തെ ഒരു ബിസിനസ് അല്ലെങ്കിലും നമ്മളെ ആ ഒരു ലൈഫ് ഒന്ന് സെറ്റിൽ ആക്കണം എന്നുള്ള ഒരു ഒറ്റ ചിന്തയുള്ളൂ. ഇപ്പൊ ഞാൻ 2-4 പടം ഓൾറെഡി ഇപ്പൊ ശ്രീകാന്ത് ശ്രീധരന്റെ അതേഴ്സ് എന്ന് പറയുന്ന ഒരു മൂവിയിൽ ഫുള്ള് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവാർഡ് നാഷണൽ അവാർഡിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉള്ളൊരു മൂവിയാണ്. ഇപ്പം IFFK യിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡേ ട്രിപ്പ് എന്ന് പറയുന്ന ഒരു പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു പോലീസ് വേഷം ഈ വരുന്ന 15-ാം തീയതി ഒരു ഫെസ്റ്റിവൽ മൂവി തന്നെ അതിലേക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ വിവാഹാവാഹനം ഇപ്പം ഇറങ്ങാൻ പോകുന്നു. അതിൽ അജു വർഗീസ്, മണിപിള്ള, രാജന്റെ മോഹൻ, നിദാര ഇവരൊക്കെയാണ്. അപ്പൊ ഇപ്പൊ നല്ല പാട്ട് നല്ല യൂട്യൂബിൽ നല്ല ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിൽ അത് ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു. അതിൽ ഞാനൊരു സ്വർഗത്തിൽ ഹൂറിയായിട്ട് അങ്ങനെ ഒരെണ്ണം ചെയ്തു. മോഡലിംഗ് ആയി, സ്പോർട്സ് ആയി, സത്യത്തിൽ എവിടെയാണ് ഇൻട്രസ്റ്റ്? അങ്ങനെ പ്രത്യേകിച്ച് ഇന്നതിൽ ഇന്നില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണ്. മോഡലിംഗ് ഒന്നും ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞാൻ വരും വിചാരിച്ചിരുന്നില്ല. പിന്നെ എന്റെ ശരീരവും ഇതൊക്കെ ഇങ്ങനെ ഇപ്പം എല്ലാരും നമുക്ക് ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് കോളേജിൽ മോഡലിംഗിലേക്ക് വരാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ, കോളേജിൽ ഞങ്ങൾക്ക് ഒരു 14 ക്ലാരസ് ജ്വല്ലറി എന്ന് പറയുന്ന ജ്വല്ലറി 14 കോളേജുകൾക്ക് വേണ്ടിയിട്ടൊരു കോമ്പറ്റീഷൻ നടത്തി. ബ്രൈഡ് മീറ്റ്സും ബ്രൈഡും ഒരു ഞങ്ങളെ കോളേജിൽ നിന്ന് ബ്രൈഡായിട്ട് വന്നത് ഞാനായിരുന്നു. 14 കോളേജുകളിലും പൊട്ടിച്ച് ഞാനായിരുന്നു വിന്നറായത്. അപ്പം പിന്നെ അതിൽ നിന്ന് അടുത്തൊരു ജ്വല്ലറിയിലേക്ക് ഓഫർ കിട്ടി. അങ്ങനെ അങ്ങനെ മോഡലിംഗ് രംഗത്തിലേക്ക്. പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, മോഡലിംഗ് എങ്ങനെയാണ്, അങ്ങനെയാണ്, ഇതിലെങ്ങനെ വരേണ്ടത് എന്നുള്ള ഓരോ ചോദ്യങ്ങളിലേക്കൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ ഇതിൻ്റെ 2 വർഷമായിട്ട് ഇതിലേക്കുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഫിലിയേഷൻ നേടാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതിൻ്റെ പുറകെ തന്നെ നല്ലൊരു രീതിയിൽ മോഡലിംഗ് രംഗത്ത് തന്നെ ഒരു നല്ലൊരു കരിയർ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നെട്ടോട്ടായി. എപ്പോ തൊട്ടാണ് ലൈക്ക് ഈ ഡ്രസ്സിങ്ങും, അതായത് നമ്മുടെ ഒരു ലേഡി പണ്ട് ലേഡീസ് സൈഡ് പോലെ ലേഡീസിനെ പോലെ ഡ്രസ് ചെയ്യാനും അങ്ങനെയൊക്കെ ഇഷ്ടമല്ലായിരുന്നു. അപ്പം അതെങ്ങനെയാണ് ചെയ്തു തുടങ്ങിയത്? കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മയുടെ സാരി എടുത്ത് എൻ്റെ വീടിനടുത്തുള്ള താത്താക്കെ കൊണ്ടു കൊടുത്ത് അവരെ കൊണ്ട് ഉടുപ്പിച്ച്, പിന്നെ അവിടെ ഉള്ള അവർക്ക് 2 കുട്ടികളുണ്ടായിരുന്നു, അവരുടെ കുട്ടികളുടെ പെറ്റിക്കോട്ടൊക്കെ ഞാൻ ഇട്ടിരുന്നു. അന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്യരുത് കുട്ടി. അപ്പോഴൊക്കെ കുട്ടിയാണെന്നില്ല, കാരണം വീട്ടിലെല്ലാവർക്കും കുട്ടിയല്ലേ. എത്ര വയസ്സായാലും ഇപ്പോഴും ഞാൻ അവർക്ക് കുട്ടിയായിരിക്കും. ഇപ്പോഴും എൻ്റെ ഏട്ടൻ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് കണ്ണീരും എത്തി അവൻ പുറത്തേക്ക് പോകും, വണ്ടി എടുത്തിട്ട് പോകും. കാരണം അവർക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. നമുക്ക് അവർക്ക് ഒരിക്കലും കുറ്റപ്പെടുത്തുന്നുമില്ല, കാരണം അവർ അത്രയും സ്നേഹിച്ചൊരു അനിയനാണ്. അപ്പം അതിൽ നിന്നിങ്ങനെ മാറ്റുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു ചേഞ്ച് പറ്റുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവര് ബുദ്ധിമുട്ട്. അപ്പൊ അന്ന് തൊട്ട് ഞാൻ ഇനി അവർക്കറിയാം ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇങ്ങനെയാണ് എന്നുള്ളത്. ഇനി ട്രാൻസ് എല്ലാവരും ഇങ്ങനെ ഡ്രസ് ഇട്ടോളണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് ജെൻഡറും സെക്സും ഓറിയൻറ്റേഷനും അതെല്ലാം തികച്ചെല്ലാം വ്യത്യാസമായിട്ടുള്ള സബ്ജക്റ്റാണ്, നമ്മൾ പറയുന്നില്ല. എങ്കിൽ പോലും ഞാൻ പറയാം, എൻ്റെ കാഴ്ചപ്പാട് ഞാൻ അന്ന് തൊട്ടേ അങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു. ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ ഡ്രസ് ഇടുക അതൊന്നും ഇല്ല. വീട്ടിൽ തന്നെ കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും കുളിക്കാൻ പോയിട്ടും കളിക്കാൻ സിനിമയ്ക്ക് പോയിട്ടും വയലിൽ കളിച്ചിട്ടും അങ്ങനെയൊക്കെ എല്ലാ രീതിയിലും. ചേച്ചിമാർ ഓണം വരുന്ന സമയത്ത് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കല്യാണ ചേച്ചി എന്ന് പറയുന്ന ചേച്ചീൻ്റെയോടൊപ്പം പൂവരയ്ക്കാൻ പോയിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെയുള്ള ഒരു പെൺകുട്ടികളുടെ ആക്ടിവിറ്റീസൊക്കെ. ഇതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ചെയ്തു എന്ന് ചോദിച്ചിട്ട് ട്രാൻസ് ആയിക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ അതൊന്നും ആവില്ല. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇപ്പം അടുത്തൊരു 20 വയസ്സിലൊക്കെയാണ് കോളേജും കഴിഞ്ഞും വന്നപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, പെൺകുട്ടീനെ പ്രണയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ അവളുമായിട്ട് സെക്സ് ചെയ്യാനൊന്നും പറ്റാതെ ലിവിൻ ടുഗദറൊക്കെ ചെയ്ത സമയത്ത് എനിക്ക് അവളുമായിട്ട് സെക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അവള് മുഖത്ത് നോക്കി ചോദിക്കുന്നു, നീ ആണല്ലേ ചോദിക്കുന്നു, നിനക്ക് എന്താ നിനക്ക് വേറെ ആരെയും പ്രണയം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു ആണ്ട മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ഞാൻ ആകെ തളർന്നു പോകുന്ന അവസ്ഥയൊക്കെ ആയി.
അങ്ങനെയൊക്കെ ആ പഠിക്കുന്ന സമയത്തായിരുന്നു ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് ഈ സംഭവമൊക്കെ നടന്നത്. അപ്പൊ അതൊക്കെ മാറ്റി നിർത്തിയാല് ആ കുട്ടീനെ അപ്പം വീട്ടിലും കല്യാണ ആലോചനകളൊക്കെ വരുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു. എനിക്കൊരു പെൺകുട്ടിയുടെ ജീവിതം ഞാനായിട്ട് തകർക്കരുത്, ഇന്ന് ഞാൻ മരിച്ചു വീണാലും ഞാൻ മരിച്ചുവെന്നേ ഉണ്ടാവുള്ളൂ, ഒരു കുട്ടി ഞാൻ കാരണം കരയേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യ ആ ഒരു ഇതിലൊക്കെയാണ് ഞാൻ എന്തെങ്കിലും ട്രാൻസ് ഇതായി മാറാന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ സ്വത്വം നമ്മളെന്താണെന്ന് തിരിച്ചറിഞ്ഞു അതറിയുമ്പോൾ അത് ജീവിക്കുന്നു, അത് ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ നമുക്ക്. ഇപ്പൊ നമ്മുടെ സൊസൈറ്റി എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ 10 അല്ലെങ്കിൽ 20 വർഷം മുന്നുള്ള സൊസൈറ്റിയും ഇപ്പോൾ ഉള്ള സൊസൈറ്റിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ഇപ്പോഴത്തെ സൊസൈറ്റി കൂടുതൽ അക്സെപ്റ്റിംഗ് ആണോ? ആ തീർച്ചയായിട്ടും. കാരണം പണ്ടൊക്കെ നമ്മൾ പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലത്തെ പേരുകളൊക്കെ വിളിച്ചായിരുന്നു ഇതാക്കുന്നത്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും അത് ട്രാൻസ് പോകുന്നു, ട്രാൻസ്ജെൻഡർ അതാ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ തുടങ്ങി. അത് തന്നെ വലിയൊരു ചേഞ്ചാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം എഡ്യൂക്കേഷൻ ഉള്ളത് കൊണ്ട് അവർക്ക് തന്നെ അവർ തന്നെ ഒരു ട്രാൻസ് പേഴ്സണെ വിളിച്ചുകൊണ്ടാണ് അവരുടെ ഒരു സബ്ജക്റ്റ് തന്നെ ഇംഗ്ലീഷിൽ ഈ ഡിഗ്രിക്ക് പഠിക്കാനുണ്ട് ട്രാൻസ്ജെൻഡർ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അവർ ക്ലാസ് പോലും അത് ബേസ് ചെയ്തിട്ടാണ് എടുത്ത് ട്രാൻസ് പേഴ്സൺസ് തന്നെയാണ് അത് പോയി എടുത്ത് കൊടുക്കാറ് വരെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് പണ്ടത്തെ ആ ഒരു ഇതിൽ നിന്നൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല രീതിയിൽ മാറണം എന്തായാലും. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ടോ? ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കലോത്സവം നടക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു, പക്ഷേ ഇതൊന്നുമല്ല. ബേസിക്കലി ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സെക്സ് വർക്ക് അത് അവരുടെ ഓരോരുത്തരുടെ പേഴ്സണലാണ്, അതിനൊന്നും ഞാൻ തടയിടാൻ ഞാൻ ആളല്ല. എങ്കിൽ പോലും ഇത് ആഗ്രഹിക്കാത്ത ഇപ്പം 100 പേര് സെക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ 1-2 പേര് നിവർത്തികേട് കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ബാക്കി അവരുടെ ഇഷ്ടം കൊണ്ടോ ചിലപ്പോൾ സമ്പാദിക്കാൻ വേണ്ടി എന്തോ അത് അവരുടെ ഇഷ്ടം പോലെ അതായിരിക്കട്ടെ, അതിന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഇല്ലാണ്ട് നിവർത്തികേടുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് അവരുടെ ഒരു ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് രീതിയിൽ ഒരു ഐഡൻറ്റിറ്റി കാർഡ് കൊടുത്ത് അവർക്ക് റേഷൻ കൊടുത്ത് ഒരു ഒരു വീട് പബ്ലിക്കിൻ്റെ മുമ്പിൽ തന്നെ എല്ലാവരുടെ ആൾക്കാരുടെയും മുമ്പിൽ തന്നെ ഒരു ചെറിയൊരു വീട് എന്നിട്ട് അവിടെ തന്നെ അവർക്ക് റേഷൻ മാസാമാസം ഭക്ഷണത്തിനുള്ള കിറ്റുകൾ കൊടുത്ത് അതുപോലെ ആ ഏരിയയിൽ അവർക്കുള്ള പോലീസ് സ്റ്റേഷനിലെ ആഴ്ച ക്ലീനിങ് ആക്കി എഡ്യൂക്കേഷൻ അനുസരിച്ചിട്ടുള്ള അത് അതിനുള്ള ജോബ് കൊടുക്കുക. അപ്പം ഇനി അവർക്ക് രക്ഷ അവർ ലൈഫ് സെറ്റായി. അപ്പം ഈ ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ തന്നെയാണ് കൂടുതൽ ജനങ്ങളും കൂടെ ആ ഭാഗം മൈൻഡ് ചെയ്യാതെ എന്ത് ചെയ്യുക അവരെങ്ങനെ ഉൾക്കും ഞങ്ങളെല്ലാവരും ഉൾക്കൊള്ളുള്ളൂ. ഓരോ റിസർവേഷൻ കൊണ്ടുവരിക അതുപോലെ തന്നെ അത് ഇപ്പോൾ ഈ ഇലക്ഷനിലേക്കാണേലും ട്രാൻസ്പേഴ്സൺസിന് ഒരു സീറ്റ് തന്നെ കൊടുക്കുക. ഇപ്പോൾ പോലീസിൽ തന്നെ ട്രാൻസ്പേഴ്സൺസിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇപ്പം ഒരു നമുക്ക് ഏത് എല്ലാ രീതിയിലും ഫേക്ക് കാണിക്കുന്ന ആൾക്കാരുണ്ടാവാം, ലേഡീസിലുണ്ടാവും, മെയിലുണ്ടാവും, ഫീമെയിലൊക്കെ ഉണ്ടാവാം. അപ്പം ഞങ്ങളിലും ഉണ്ടാവാം, ഉണ്ടാവുന്നല്ലോ, ഉണ്ടാവുമായിരിക്കും. അപ്പം അതിൽ ആ ഒരു അവസ്ഥയിൽ അതൊക്കെ തിരിച്ചറിയാൻ ആ അതിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ മനസ്സിലാക്കും. അപ്പം അതുമല്ല ഇതൊക്കെ നമ്മൾ സർ അല്ലെങ്കിൽ മാം എന്നെ വിളിക്കുള്ളൂ അല്ലേ, ഈ ഒരു സർ എന്നല്ല മാം എന്ന് വിളിക്കുന്നു. അപ്പം പബ്ലിക്കിലേക്ക് അവരിങ്ങനെ ആയിക്കഴിയുന്നു നമ്മൾ അങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ ആ ഒരു പേരേ വിളിക്കുള്ളൂ. ഞാൻ തന്നെ ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ എത്രയോ ആൾക്കാർ വരുന്നുണ്ട് മാം എന്നൊക്കെ വിളിച്ചിട്ടുണ്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. സൊസൈറ്റിയോട് എന്താണ് പറയാനുള്ളത്? സൊസൈറ്റിനോട് പറയാന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ട്രാൻസ്പേഴ്സൺ അഭിനയിക്കുക എന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. ഒരിക്കലും അത് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇത്രയും സർജറിയും ഇത്ര പ്രോസസ്സിംഗ് ഒക്കെ നടന്നിട്ട് നമ്മൾ സർജറി ഇതിലേക്ക് ഒരു ലേഡിയിലേക്ക് ആയി കഴിഞ്ഞാൽ അതിന് ദൂരം വേദന സഹിച്ചിട്ട് അതാക്കുക. എന്നാലും ജനങ്ങൾ അംഗീകരിക്കില്ല, ഒരു അക്സെപ്റ്റൻസ് കിട്ടാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയില്. അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. പിന്നെ തെറ്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും അത് അവരെ ശിക്ഷിക്കപ്പെടുകയും വേണം. പക്ഷെ ഇത് സമൂഹത്തിനോട് പറയുന്നത് ഇങ്ങനെ ഒരാളും ഒരു ആൺകുട്ടി പെൺകുട്ടി ആവില്ല, ഒരു പെൺകുട്ടി ആൺകുട്ടി ആവില്ല, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്വത്തും അല്ലെങ്കിൽ അവരത് തിരിച്ചറിയുമ്പോഴാണ് അവരത് അങ്ങനെയാകുക. അത് ആ രീതിയിൽ തന്നെ അവർക്ക് ജീവിക്കാനുള്ള ഒരു അവസരം നമ്മുടെ സമൂഹം ഒരുക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. ഇനിയിപ്പം പുറത്ത് വരാനോ അല്ലെങ്കിൽ സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പലവരും ഉണ്ടാവും നമ്മുടെ സൊസൈറ്റിയിൽ, അവരോട് പറയാനുള്ള ടിപ്സ് എന്താണ്? അല്ല, സർജറിനെ കുറിച്ച് ഞാൻ പറയില്ല, കാരണം സർജറി എല്ലാവർക്കും സക്സസ് ആയിക്കൊള്ളണം എന്നില്ല. കാരണം എത്രയായാലും സർജറി ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടാവും. അപ്പം അവർക്ക് താല്പര്യമുണ്ട്, അവരുടെ ജെൻഡർ ഇന്നതാണ് എങ്ങനെയാണെന്ന് പറഞ്ഞ് പബ്ലിക്കിൽ ഏതാണോ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് ആ വ്യക്തി ആ രീതിയിൽ തന്നെ ജീവിക്കട്ടെ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വേണ്ട എനിക്ക് ഞാനെങ്ങനെ ജീവിക്കണം എന്നുള്ളത്, എനിക്കറിയാം നിങ്ങൾക്ക് ഉപദ്രവമല്ലാത്ത രീതിയിൽ ഞാൻ എങ്ങനെയും ജീവിച്ചാൽ അതിനെ ചോദ്യം ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പോൾ അനന്യൻ്റെ തന്നെ കണ്ടായിരുന്നില്ല അനന്യ, അവർക്കും അതുപോലെ തന്നെ. പക്ഷേ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, കാരണം അത് എന്താണ് അതിൻ്റെ സത്യസ അവസ്ഥ ഞാൻ അതിലൊന്നും പറയാൻ പോയിട്ടില്ല.
അന്ന് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് ഡോക്ടർക്കെതിരെ നിന്നില്ല, അതിന് സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല, സപ്പോർട്ട് ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം അത് തെളിയണം, കേസ് തെളിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സർജറി ചെയ്തിട്ടാണ് എങ്കിൽ അങ്ങനെ അവരും അനുഭവിച്ചിട്ടുണ്ടാവും അതുപോലെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഈ സർജറിനെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് പറയുക? എൻ്റെ അനുഭവം ഇപ്പം വലിയ തെറ്റില്ലാതെ പോകുന്നുണ്ട്, എങ്കിലും അതൊരു മെയിൻ പാർട്ടാണ് സർജറി ചെയ്ത് മാറ്റി ഇതാവുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചിലപ്പം ഒരു 50 വയസ്സ് വരെ ജീവിക്കുന്നത് ചിലപ്പം 25 വയസ്സ് വരെയായി മാറും. കാരണം അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. എങ്കിൽ പോലും ഇതൊക്കെ അറിഞ്ഞിട്ടും നമ്മളിത് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലത്തെ സ്ത്രീത്വം തന്നെയാണ്. സോ റിയയ്ക്ക് നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം ഫോർ ഓൾ യുവർ ഫ്യൂച്ചർ വർക്ക്സ്. താങ്ക് യു സോ മച്ച് ഫോർ യുവർ വാല്യുബിൾ ടൈം. അപ്പം എൻ്റെ രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ് ബിഹൈൻഡ്വുഡ്സിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചതിന് ഒരുപാട് സന്തോഷം. താങ്ക് യു സോ മച്ച്. ഹരിശങ്കറിന്റെ മ്യൂസിക്കൽ ശരത്ലാൽ വരികൾ എഴുതി വിധുപ്രദ പാടിയ വിനില മ്യൂസിക്കൽ ആൽബം യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുന്നു. യു കെ ആണോ? എയിംബ്രിറ്റ്സ് ഓക്കെ ആണ്. IELTS ഇല്ലാതെ 2 ലക്ഷം രൂപയോളം വരുമാനത്തോടെ UKയിൽ പഠിക്കാം.